ശ്രീമന്നാരായണീയം 51 ദശകം. കഥാചന വ്രജശിശുഭി സമം ഭവാൻ വനാശനെ വിഹിതമതിപ്രകേതര സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സദേമനൈർ നിരഗമതിശ്വജേമനൈ. ഹേ ഈശ, വനഭോജനത്തിന് ആഗ്രഹമുണ്ടായ അങ്ങ് ഒരിക്കൽ ഗോപബാലകരൊത്ത് പശുക്കിടാങ്ങളാൽ പരിവൃതനായി തൈര്, കറികൾ, അന്നം എന്നീ ഭക്ഷണ സാധനങ്ങളുമെടുത്ത് പ്രഭാതത്തിൽ ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ടു. വിനേര്യതസ്തവ ചരണാംബുജദ്വയാ ദുദഞ്ചിതം ത്രിഭുവന പാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈ ഋതൂഹിരേ ധൃതഭവദീക്ഷണോത്സവ. വനയാത്ര ചെയ്യുന്ന അങ്ങയുടെ പാദപങ്കജങ്ങളിൽ നിന്നുയർന്നതും ത്രിഭുവനങ്ങളെയും പരിശുദ്ധമാക്കുന്നതുമായ ധൂളിപടലം അങ്ങയുടെ ദർശനോത്സവത്തിൽ മതിമറന്നിരുന്ന മഹർഷിവര്യന്മാർ പുളകിത ഗാത്രരായി ശിരസിൽ വഹിച്ചു. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻവിഭോ ഭവതി സമം കുമാരകൈ അഘാസുരോ നിരുണദഖായ വർത്തനീം ഭയാനക സപതി ശയാനകാകൃതി. ശാദ്വല പ്രദേശങ്ങൾ നിറഞ്ഞ വനത്തിൽ അങ്ങ് ഗോപകുമാരന്മാരോടുകൂടി കാലികളെ മേച്ചിക്കൊണ്ടിരിക്കുമ്പോൾ ഭീകരമൂർത്തിയായ അഘാസുരൻ പെരുമ്പാമ്പിൻ്റെ രൂപത്തിൽ പെട്ടെന്ന് അങ്ങയുടെ മാർഗം തടഞ്ഞു. മഹാചല പ്രതിമതനോർഗുഹാനിഭ പ്രസാരിത പ്രതിതമുഖസ്യ കാനനെ മുഖോദരം വിഹരണ കൗതുകാൽഗത കുമാരകാ കിമപി വിദൂരകേത്വയി. മഹാപർവ്വതം പോലെയുള്ള ശരീരത്തോടു കൂടിയ ആ പാമ്പിൻ്റെ ഗുഹ പോലെയുള്ളതും വിടർന്നിരിക്കുന്നതുമായ വായയിലേക്ക് ക്രീഡാലോലുപരായ ഗോപബാലകർ അങ്ങില്ലാത്ത സമയത്ത് പ്രവേശിച്ചു. പ്രമാദത പ്രവിശതി പന്നഗോദരം ക്വഥത്തനോ പശുപകുലേ സവത്സകേ വിതന്നിതം ത്വമപി വിവേശിത പ്രഭോ സുഹൃജനം വിശരണമാശുരക്ഷിതും. പശുക്കിടങ്ങളോട് കൂടിയ ഗോപബാലകർ തെറ്റിദ്ധാരണ മൂലം പാമ്പിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ച് വെന്തെരിയുന്നതറിഞ്ഞ അങ്ങും അശരണരായ സുഹൃത്തുക്കളെ രക്ഷിക്കാൻ അവിടെ പ്രവേശിച്ചു. ഗളോദരേ വിപുലിത വർഷ്മണ ത്വയാ മഹോരഗേ ലുടതി നിരുന്ധമാരുതേ ദ്രുതം ഭവാൻ വിദലിത കണ്ഠമണ്ഡലോ വിമോചയൻ പശൂൻ വിനിര്യയൗ. ഗളഭാഗത്ത് വെച്ച് അങ്ങ് ശരീരം വലുതാക്കിയപ്പോൾ പാമ്പിൻ്റെ ശ്വാസവായു തടയപ്പെടുകയും അത് സംഭ്രാന്തി മൂലം കിടന്നുരുളുകയും ചെയ്യാൻ തുടങ്ങിയപ്പോൾ അങ്ങ് ഉടനെ അതിൻ്റെ വൃത്താകാരമായ ഗളം പിളർന്ന് ബാലകരെയും പശുക്കളെയും പുറത്താക്കുകയും സ്വയം പുറത്തു വരികയും ചെയ്തു. ക്ഷണം ദിവി ത്വതുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭോ മഹോ മഹോ മഹൽ വിനിർഗതേ ത്വയിതു നിലീനമഞ്ജസ നഭസ്ഥലേ നിനൃതരഥോ ജഗുസുര. മഹാസുരപ്രഭാവത്താൽ സംജാതമായതും അങ്ങേ കാത്ത് അല്പസമയം ആകാശത്തിൽ തങ്ങി നിന്നതുമായ ഒരു ദിവ്യ തേജസ് അങ്ങ് പുറത്തു വന്നയുടനെ അങ്ങയിൽ ലയിച്ചു. ആശ്ചര്യകരമായ ഈ സംഭവം നടന്നപ്പോൾ ആകാശദേശത്ത് ദേവസമൂഹം നൃത്തം വയ്ക്കുകയും സ്തുതിഗീതങ്ങൾ മുഴക്കുകയും ചെയ്തു. സവിസ്മയേ കമലഭവാദിഭിഃ സുരൈ രനുദ്രുതസ്തനുഗത കുമാരകൈ ദിനേ പുനസ്തരുണാദശാമുപേയുഷി സ്വകൈർഭവാന നതനുതപോജനോത്സവം
വിസ്മയം പൂണ്ട ബ്രഹ്മാവ് മുതലായ ദേവന്മാരാൽ ആകാശത്തിലൂടെ അനുഗതനായിക്കൊണ്ട് ദിനകര രശ്മികൾക്ക് ചൂട് കൂടിയപ്പോൾ അങ്ങ് ഗോപപാലകരെയും കൂട്ടി ഭോജനാഘോഷം നടത്തി. വിഷാണികാമപി മുരളീനിതംബകേ നിവേശയൻ കപളധരക്കരാംബുജേ പ്രഹാസയൻ കളവചനൈകുമാരകാൻ ബുഭോജിത ത്രിദശഗണൈർമുദാനുദാം. കൊമ്പും മുരളിയും അരയിൽ തിരുകി കരാംബുജത്തിൽ ഭക്ഷണ പദാർത്ഥവും എടുത്ത് കളിവാക്കുകളാൽ ഗോപപാലകരെ ആനന്ദിപ്പിച്ച് അങ്ങ് ഭോജനം കഴിച്ചു. അപ്പോൾ ദേവന്മാർ മോദപൂർവം അങ്ങയെ വാഴ്ത്തി സ്തുതിച്ചു. സുഖാശനന്തിഹ തവ ഗോപമണ്ഡലേ മഖാശനാൽ പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശ വരേർജഗൽപദേ മരുൽപുരി നിലയഗതാൽ പ്രപാഹിമാം. ഗുരുവായൂർനാഥനായ ജഗൽപ്രഭു ഗോപന്മാരോടുകൂടി സന്തോഷപൂർവം ഇവിടെ ഇരുന്ന് ഭുജിക്കുന്നത് ദേവന്മാരോടുകൂടി യജ്ഞാംശം ഭക്ഷിക്കുന്നതിനേക്കാൾ അങ്ങയ്ക്ക് പ്രിയങ്കരമാണെന്ന് ബ്രഹ്മാവ് മുതലായ ദേവന്മാർ അങ്ങയെ സ്തുതിച്ചു. ഹേ പ്രഭു, എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. ശ്രീഹരേ നമ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വെയിലു കൊണ്ടു നിൻ പൂവുടലയോ താളു പോലെ തളർന്നു പോയി മണ്ണിലോടിക്കളിച്ചതോ മതി കണ്ണനുണ്ണി മാമുണ്ണനേ. മങ്ങിടുന്നു വിശപ്പാൽ നിൻ മുഖം കിങ്ങിണിയഴിഞ്ഞിടുന്നു നിന്നമ്മയ്ക്കിതു കാണാൻ വയ്യല്ലോ കണ്ണനുണ്ണി മാമുണ്ണനേ. വറുത്തുപ്പേരിയും കാളനും ചോറും കട്ടത്തൈരും ചമ്മന്തിയും വെണ്ണ നെയ്യും വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണനേ. ഉപ്പുമാമ്പഴം രാമയ്യൻ കറി ഉപ്പിലിട്ടതു പപ്പടം എന്നിതെല്ലാം വിളമ്പിട്ടുണ്ടിത കണ്ണനുണ്ണി മാമുണ്ണനേ. നിന്നോടെ പൊന്നിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം ഗോപ ബാലന്മാർ കിണ്ണവും വെച്ചു കാത്തിരിക്കുന്നു കണ്ണനുണ്ണി മാമുണ്ണനേ. കൊമ്പും ചോരലും കക്ഷത്തിൽ വയ്ക്കാം പമ്പരം വയ്ക്കാം അംഗത്തിൽ അന്യന്മാരാരും വന്നിടുക്കില്ല കണ്ണനുണ്ണി മാമുണ്ണനേ. തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ വിഷ്ണു നിർമ്മല്യം ഉണ്ണാനും പുണ്യം നേടാനും കാകവേഷത്തിൽ കണ്ണനുണ്ണി മാമുണ്ണനേ. ലാക്കു നോക്കുന്നു നീയുണ്ട കിണ്ണ
നക്കിത്തോർത്തി നുണയ്ക്കുവാൻ വിണ്ണവർ ബിടലാങ്കം പൂണ്ടവൻ കണ്ണനുണ്ണി മാമുണ്ണനേ. വെണ്ണപാൽ പഞ്ചസാര പായസം എന്നിവ എല്ലാം ധാരാളം ഉണ്ണുകിൽ വെളുത്തിടും നിന്നുടൽ കണ്ണനുണ്ണി മാമുണ്ണനേ. കട്ടത്തൈരും പരിപ്പും എണ്ണയും ചട്ടവും കൂട്ടി ഉണ്ണാൻ ഞാൻ ചോർണ കുമ്പളം നീളം വയ്ക്കില്ല കണ്ണനുണ്ണി മാമുണ്ണനേ. ആരു കൊണ്ടുപോയി കാക്ക കൊണ്ടുപോയി പൂച്ച കൊണ്ടുപോയി ചോറെല്ലാം കിണ്ണത്തിലൊന്നുമില്ലാതാവാറ കണ്ണനുണ്ണി മാമുണ്ണനേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.